ഫ്രണ്ട്സ് നമ്മൾ 15 ദിവസമായ കാടക്കുഞ്ഞുങ്ങളാണ്. നല്ലൊരു ഫീഡൊക്കെ എടുക്കുന്നുണ്ട്. 100 പേര് വാങ്ങിയതാണ്. ഇപ്പം കുറച്ച് പേര് നമുക്ക് കൈമോശം വന്നു പോയി, ബാക്കി എല്ലാവരും ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ഫീഡൊക്കെ കഴിക്കുന്നുണ്ട്. ചെറുതും വലുതൊക്കെ സൈസ് വ്യത്യാസമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളാണ്. നമ്മളിത് 1 മാസം വളർത്തി നമുക്ക് എന്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ ബ്രോയിലർ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. ബ്രോയിലർ സ്റ്റാർട്ടർ, കോഴിയുടെ ബ്രോയിലർ സ്റ്റാർട്ടർ. കാടത്തീറ്റ കൊടുത്താൽ പെട്ടെന്ന് വലുതാകത്തില്ലല്ലോ, ആണ് അത് കൊടുക്കുന്നത്. ശരി, അതിനടുത്ത് നമുക്ക് ഈ മന്ത് അവസാനം കാട കൊടുക്കുമ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടും, ചിലവ് എത്രയെന്ന് നോക്കാം.